ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഗുരുവേഗചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ശ്രീ പ്രഭുപാദിക്ക് ജയ്, ഗുരുമരാജിക്ക് ജയ്, നിതായ ഗൗര പ്രേമാനന്ദേ ഹരേ ഹരി. ഹരേ കൃഷ്ണ. ആ ശ്യാമാനന്ദ പ്രഭുവിന്റെ, ശ്യാമാനന്ദ പണ്ഡിറ്റിന്റെ ആവിർഭാവ ദിനമാണ്, അവതാര ദിനമാണ്. ആ ശ്യാമാനന്ദ പണ്ഡിറ്റിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. എന്തോ ഇതിൽ ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, അപ്പൊ ഞാൻ അതിനെ കുറിച്ചിട്ട് വായിക്കാം. നമുക്ക് എന്താ പറയാ, നമ്മുടെ ആ പരമ്പരയിൽ വരുന്നത് പ്രധാനപ്പെട്ട ആചാര്യനാണ്. ആ ജീവഗോസ്വാമിയുടെ ശിഷ്യനായിട്ട് വൃന്ദാവനത്തിൽ ധാരാളം സേവനങ്ങൾ ചെയ്യുകയും സാക്ഷാൽ രാധാറാണി തന്നെ നേരിട്ട് വന്നിട്ട് അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്തിട്ടുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരെ ആ തിഥിയിൽ നമ്മൾ ഓർക്കണം. അവരെ കുറിച്ചുള്ള ലീലകളെ കുറിച്ചിട്ട് നമ്മൾ പറയണം എന്നാണ് പറയാ. അങ്ങനെയാണെങ്കിൽ അവരുടെ കാരുണ്യം നമുക്ക് ലഭിക്കും. നമുക്ക് ആ ശ്യാമാനന്ദ പ്രഭുവിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ചൈതന്യ മഹാപ്രഭുവിന്റെ വലിയ ഭക്തനായിരുന്നു ശ്യാമാനന്ദ പ്രഭു. മഹാനായ ആചാര്യന്മാരായ ശ്രീനിവാസ ആചാര്യരുടെയും നരോത്തമദാസ് ഠാക്കൂറുടെയും സമകാലികനായിരുന്നു അദ്ദേഹം. ഭഗവാൻ ലീലകൾ അവസാനിപ്പിച്ചു പോയതിനു ശേഷം തന്റെ ശിക്ഷണങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി അവതാരമെടുത്ത ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നിത്യ പാർഷദരായിരുന്നു മൂവരും. വൃന്ദാവനത്തിലെ ശ്രീ ജീവഗോസ്വാമിയുടെ കീഴിൽ അവർ പഠിച്ചു. ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകൾ അവസാനിപ്പിച്ചു പോയതിനു ശേഷം ക്ഷയിച്ച ഭക്തി പ്രസ്ഥാനത്തെ അവർ ബംഗാളിലും ഒറീസയിലും പുനരുജ്ജീവിപ്പിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ പ്രസ്ഥാനത്തെ ബംഗാളിലും ഒറീസയിലും കൂടുതലായിട്ട് പ്രചരിപ്പിച്ചിട്ടുള്ളത് ഇവരായിരുന്നു. ഈ 3 പേര് ജീവഗോസ്വാമിയുടെ ശിഷ്യന്മാരായിട്ടുള്ള 3 ആൾക്കാർ. ഒന്ന് ശ്യാമാനന്ദ പണ്ഡിറ്റ്, ശ്യാമാനന്ദ പ്രഭു, മറ്റൊന്ന് നരോത്തമദാസ് ഠാക്കൂർ,
മറ്റൊന്ന് ശ്രീനിവാസ ആചാര്യൻ. ഒരു 3 പേരാണ് ജീവഗോസ്വാമിയുടെ കീഴിൽ ശിക്ഷണങ്ങൾ നേടുകയും പിന്നീട് ഈ കൃഷ്ണാവബോധം എല്ലായിടത്തും പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ജനനത്തെക്കുറിച്ചിട്ടും കുട്ടിക്കാലത്തെക്കുറിച്ചിട്ടും പറയും. ധരേൻ ബഹദൂർപൂർ ഗ്രാമത്തിലെ ഉൽക്കലയിലാണ് ശ്യാമാനന്ദൻ അവതരിച്ചത്. പിതാവിന്റെ പേര് ശ്രീകൃഷ്ണ മണ്ഡൽ, അമ്മയുടെ പേര് ശ്രീ ദുരിക. ഷഡ്ഗോപന്മാരുടെ പരമ്പരയിൽപ്പെട്ട ശ്രീകൃഷ്ണ മണ്ഡലിന് നിരവധി ആൺമക്കളും പെൺമക്കളും ഉണ്ടായിരുന്നു. അവർ നിർഭാഗ്യവശാൽ ഈ മകന്റെ ജനനത്തിനു മുമ്പ് അന്തരിച്ചു. അക്കാരണത്താൽ മകന് ദുഃഖിയ എന്ന് നാമകരണം ചെയ്തു. ഈ കുട്ടി ഒരു പുണ്യാത്മാവും വിശുദ്ധ വ്യക്തിയുമായിരിക്കുമെന്ന് എല്ലാവരും പറഞ്ഞു. ഭഗവാൻ ജഗന്നാഥന്റെ കാരുണ്യത്താൽ ചൈത്രമാസത്തിലെ പൗർണമി ദിനത്തിലെ മംഗളകരമായ സമയത്താണ് അദ്ദേഹം ജനിച്ചത്. ശ്യാമാനന്ദ പണ്ഡിറ്റ്, ശ്യാമാനന്ദ പ്രഭു ജനിക്കുന്നതിന് മുന്നേ അവരുടെ മാതാപിതാക്കൾക്ക് ആൺകുട്ടികളും പെൺകുട്ടികളായിട്ട് മറ്റുള്ള കുട്ടികളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവരൊക്കെ പെട്ടെന്ന് തന്നെ മരണപ്പെടുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് എന്താ പറയാ, അങ്ങോട്ടൊക്കെ നോർത്തിലൊക്കെ കണ്ണൊക്കെ തട്ടുന്നതിന് ഇങ്ങനെയുള്ള പേരുകളൊക്കെ ഇടും. എന്തെങ്കിലും എന്താ പറയാ, അത്ര സൗന്ദര്യം, അത്ര ഭംഗിയില്ലാത്ത പേരുകളൊക്കെ ഇടും. അപ്പൊ ദുഃഖിയ എന്ന് പറഞ്ഞാല് ദുഃഖമുള്ള എന്ന അർത്ഥത്തിൽ അല്ലെ എന്ന് ആ കുട്ടിക്ക് പേരിട്ടു. എല്ലാവരും തന്നെ ഇതൊരു പുണ്യാത്മാവാണ്, ഭഗവാന്റെ ഭക്തനാണ് എന്നൊക്കെ പറയുകയുണ്ടായി. ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിച്ച പോലെ തന്നെ പൗർണമി നാളിലാണ്, ചൈത്രമാസത്തിലെ പൗർണമി ദിനത്തിലെ മംഗളകരമായ സമയത്താണ് ശ്യാമാനന്ദ പ്രഭുവും ജനിച്ചതെന്ന് പറയും. ഭഗവാൻ ജഗന്നാഥൻ തന്റെ ശിക്ഷണങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി വ്യക്തിപരമായി ഇവിടെ കൊണ്ടുവന്നതിനാൽ ഭഗവാൻ വ്യക്തിപരമായി അവനെ പരിപാലിച്ചു പോന്നു. അദ്ദേഹം ഒരു പുതിയ കാമദേവനെ പോലെ തോന്നിച്ചു. അദ്ദേഹത്തിന്റെ ദർശന മാത്രയിൽ തന്നെ ഒരുവന്റെ നേത്രങ്ങളും മനസ്സും ശാന്തമാകും. കാലം കടന്നുപോയപ്പോൾ ശുദ്ധീകരണ അനുഷ്ഠാനങ്ങൾ, അന്നപ്രാശം, ധാന്യങ്ങൾ ആദ്യമായി കൊടുക്കുക, മുണ്ടനം, മുടിമുറിക്കുന്ന ചടങ്ങ്, വിദ്യാരംഭം, വിദ്യാഭ്യാസം ആരംഭിക്കുന്നതിനുള്ള ആചാരങ്ങൾ എന്നിവ ഒന്നിനു പുറകെ ഒന്നായി നടപ്പാക്കി. അദ്ദേഹത്തിന്റെ അഗാധമായ ബുദ്ധി കണ്ട് പണ്ഡിതന്മാർ അമ്പരന്നു. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ അദ്ദേഹം വ്യാകരണം, കവിത, അലങ്കാരശാസ്ത്രം എന്നിവയെക്കുറിച്ചുള്ള പഠനം പൂർത്തിയാക്കി. തന്റെ ഗ്രാമത്തിലെ വൈഷ്ണവരിൽ നിന്ന് ചൈതന്യ മഹാപ്രഭുവിന്റെയും നിത്യാനന്ദ പ്രഭുവിന്റെയും മഹത്വങ്ങളെക്കുറിച്ച് കേട്ടപ്പോൾ അവരുടെ പാദപത്മങ്ങളോട് വളരെ ആഴത്തിലുള്ള അടുപ്പം അദ്ദേഹത്തിന് വളർന്നു. ശ്രീകൃഷ്ണ മണ്ഡൽ ഒരു പരമഭക്തനായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ, നിത്യാനന്ദ പ്രഭുവിനെ കുറിച്ച് ചിന്തിക്കുന്നതിൽ മകൻ എപ്പോഴും ലയിച്ചിരിക്കുന്നത് കണ്ട് മന്ത്രദീക്ഷ എടുക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. ആ കുട്ടി പറഞ്ഞു, ശ്രീ ഹൃദയ ചൈതന്യാണ് എന്റെ ഗുരു. അദ്ദേഹം അംബിക കൽനയിലാണ് വസിക്കുന്നത്. ശ്രീ ഗൗരിദാസ പണ്ഡിതനാണ് അദ്ദേഹത്തിന്റെ ഗുരു. ശ്രീ ഗൗര നിത്യാനന്ദ, ശ്രീ ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു എന്ന 2 സഹോദരന്മാർ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിത്യമായുണ്ട്. അങ്ങ് അനുമതി നൽകിയാൽ ഞാൻ അദ്ദേഹത്തിന്റെ ശിഷ്യനാകാൻ അവിടേക്ക് പോകും. പിതാവ് ചോദിച്ചു, പക്ഷേ ദുഃഖിയ, നീ എങ്ങനെ അവിടെ എത്തും? പിതാവെ, ഗംഗയിൽ കുളിക്കാൻ പോകുന്ന ധാരാളം ആളുകൾ ഇവിടെയുണ്ട്, ഞാൻ അവരോടൊപ്പം പോകും. ഗൗരിദാസ് പണ്ഡിറ്റ് അല്ലെ, ഗൗരിദാസ് പണ്ഡിറ്റിന്റെ ശിഷ്യനാണ് ഹൃദയ ചൈതന്യ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടിലെ സാക്ഷാൽ നിത്യാനന്ദ പ്രഭുവും ശ്രീ ചൈതന്യ മഹാപ്രഭുവും വന്നിട്ടുണ്ടായിരുന്നു. അത് വേറെ ലീലയാണ് ഇതില്. അപ്പോ അവിടെ നിത്യാനന്ദ പ്രഭുവിന്റെ അടുത്ത ബന്ധു കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ആ വീട്ടില് താമസിക്കാനും പ്രസാദമൊക്കെ കഴിക്കാനും ഒക്കെ നിർബന്ധിക്കുന്നുണ്ട്. അവസാനം താമസിക്കാനൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങള് കുറച്ച് തിരക്കിലാണ്, അതുകൊണ്ട് താമസിക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറയുകയും, അങ്ങനെ അദ്ദേഹത്തിന് എന്താ പറയാ വിഷമമായപ്പോഴേ ഓക്കെ, ഞങ്ങൾ എന്നാലേ നിനക്ക് എപ്പോഴും കാണാവുന്ന രൂപത്തിൽ ഞങ്ങൾ ഇവിടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ 2 പേരും അവിടെ ഒരു എന്താ പറയാ അദ്ദേഹത്തിന് ആരാധിക്കാൻ പറ്റുന്ന രൂപത്തിൽ അവിടെ നിൽക്കുകയുണ്ടായി. അവര് പറഞ്ഞു, ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ഇത് സാക്ഷാൽ
ഞാനും നിത്യാനന്ദ പ്രഭുവും തന്നെയാണ്. എന്നെ എങ്ങനെ കാണുന്നോ അതുപോലെ തന്നെ ഈ വിഗ്രഹത്തെയും കാണണം എന്ന് പറയും. അപ്പൊ അങ്ങനെ ചൈതന്യ മഹാപ്രഭു തന്റെ ഹൃദയത്തിൽ നിന്ന് 2 വിഗ്രഹങ്ങൾ നൽകിയിട്ട് ഇത് ഞാൻ തന്നെയാണെന്ന് പറഞ്ഞിട്ട് നൽകുകയും അദ്ദേഹം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഹൃദയ ചൈതന്യം പറഞ്ഞു, അല്ല അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ഗൗരിദാസ് പണ്ഡിത് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങള് ഈ വിഗ്രഹങ്ങൾ പോയിക്കോട്ടെ, നിങ്ങൾ ഇവിടെ തന്നെ നിന്നോളൂ എന്ന്. നിങ്ങളും ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ഞാനും നിത്യാനന്ദ പ്രഭുവും ഈ വിഗ്രഹങ്ങളും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല, ഇത് ഞങ്ങൾ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോ അദ്ദേഹം അതിന് മറുപടി ആയിട്ട് പറഞ്ഞു, യാതൊരു വ്യത്യാസവും ഇല്ലെങ്കിൽ വിഗ്രഹങ്ങൾ പോയിക്കോട്ടെ, നിങ്ങൾ ഇവിടെ തന്നെ നിന്നോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ, അങ്ങനെ പറഞ്ഞപ്പോൾ ആ വിഗ്രഹങ്ങൾ നടന്നിട്ട് പോവാൻ തുടങ്ങി. ശ്രീ ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവും അവിടെ വിഗ്രഹങ്ങൾ പോലെ തന്നെ നിൽക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ മുന്നിലുള്ള ഗൗരിദാസ് പണ്ഡിറ്റിന്റെ മുന്നിലുണ്ടായിരുന്ന ഭഗവാനും നിത്യാനന്ദ പ്രഭുവും അവിടെ അങ്ങനെ എന്താ പറയാ അവിടെ തന്നെ നിൽക്കുകയുണ്ടായി. എന്നാൽ വിഗ്രഹങ്ങൾ അവിടെ അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള വിഗ്രഹങ്ങൾ നടന്നു പോവുകയുണ്ടായി. അപ്പൊ ഉടനെ അദ്ദേഹം പറഞ്ഞു, വേണ്ട വേണ്ട, വിഗ്രഹങ്ങൾ ഇവിടെ നിന്നോട്ടെ, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോ അതിൽ തന്നെ ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നു അല്ലെ, പ്രതിമാനഹിതു സാക്ഷാൽ പ്രചേതം. പ്രതിമ എന്ന് പറയുന്നത്, വിഗ്രഹം എന്ന് പറയുന്നത് അതൊരു ലോഹം കൊണ്ടോ മറ്റുള്ള വസ്തുക്കളോ കൊണ്ട് നിർമ്മിച്ച അത് സാക്ഷാൽ അർച്ചാമൂർത്തിയായിട്ട് സേവനങ്ങൾ ചെയ്യാൻ ഭഗവാൻ തന്നെ അവതരിച്ചിട്ടുള്ളതാണെന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള നിത്യാനന്ദ പ്രഭുവും ചൈതന്യ മഹാപ്രഭുവാണ് ആ ഗൗരിദാസ് പണ്ഡിതന്റെ വീട്ടിലുള്ളത്, അദ്ദേഹം പൂജിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഹൃദയ ചൈതന്യ അദ്ദേഹത്തിന് ഈ പേര് വന്നിട്ടുള്ളത്, ഒരിക്കലേ ഗൗരിദാസ് പണ്ഡിത് അദ്ദേഹം പൂജകൾ ചെയ്യുന്ന സമയത്ത് ഹൃദയ ചൈതന്യ അദ്ദേഹത്തിന്റെ പേര് അതിന്റെ മുന്നേ വേറെ എന്തോ ആയിരുന്നു. അപ്പോ അദ്ദേഹം കീർത്തനങ്ങൾ ചെയ്യുകയായിരുന്നു. ആ കീർത്തനങ്ങൾ കേട്ടിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭു ആ വിഗ്രഹ രൂപത്തിലുള്ള അവിടെ നിന്നും എഴുന്നേറ്റ് വന്നിട്ട് നൃത്തം ചെയ്യാനായിട്ട് തുടങ്ങി. ഗൗരിദാസ് പണ്ഡിറ്റ് പിന്നാലെ തന്നെ വരികയും എവിടേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞിട്ട് അവരെ പിടിക്കാനായിട്ട് വരികയും ഉണ്ടായി. അപ്പൊ അവരെങ്ങനെ പിടിക്കുന്നുള്ള ഘട്ടം എത്തിയപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു ആ ഹൃദയ ചൈതന്യയുടെ ഹൃദയത്തിലേക്ക് പ്രവേശിച്ചു എന്നാ പറയുന്നത്. കീർത്തനം ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കീർത്തനം അത്രയും ഭംഗിയുള്ള കീർത്തനമായിട്ട് നൃത്തം ചെയ്യുകയുണ്ടായി. അപ്പോൾ ആ കീർത്തനം കേട്ടിട്ട് അദ്ദേഹത്തിന്റെ ഹൃദയത്തിലേക്ക് ചൈതന്യ മഹാപ്രഭു പ്രവേശിക്കുകയുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് അദ്ദേഹത്തിന് പിന്നീട് ഹൃദയ ചൈതന്യ എന്ന പേര് വന്നത്. അതിന്റെ മുന്നേ ഈ പേരായിരുന്നില്ല എന്നത്. അപ്പൊ അങ്ങനെയുള്ള എന്താ പറയാ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരാണ് ഗൗരിദാസ് പണ്ഡിതും അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള ഹൃദയ ചൈതന്യം. ഇനി ഗുരുവുമായുള്ള കൂടിക്കാഴ്ചയും അന്തർദേശീയയും കുറിച്ച് പറഞ്ഞു. ഈ കാര്യത്തിൽ പിതാവ് വളരെ നന്നായി ആലോചിച്ചു. ഒടുവിൽ അദ്ദേഹം അനുമതി നൽകി. അങ്ങനെ ദുഃഖിയ ഗൗഡദേശത്തിലേക്ക് പുറപ്പെട്ടു. ഇന്നത്തെ പിതാക്കന്മാരെ പോലെയല്ല അല്ലെ, ശ്യാമാനന്ദ പണ്ഡിറ്റിന്റെ പിതാവ് സമ്മതിച്ചു ദീക്ഷ എടുക്കാനൊക്കെ ആയിട്ട്. ഇന്ന് നമുക്ക് അറിയാം ധാരാളം ആൾക്കാർ അമ്പലത്തിലൊക്കെ സേവനങ്ങൾ ചെയ്യാനൊക്കെ വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അവരെയൊക്കെ എല്ലാവരും തടഞ്ഞു വെച്ചിരിക്കുകയാണ്, അവർക്കൊന്നും സേവനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്നു. അതുപോലെ ആയിരുന്നില്ല ആ പിതാവ്, ഭക്തനായിരുന്നു, അതുകൊണ്ട് തന്നെ അനുമതി നൽകിയിട്ടുണ്ടായി. ക്രമേണ അദ്ദേഹം നവദ്വീപ്, പിന്നെ ശാന്തിപൂർ, ഒടുവിൽ അംബിക കൽന എന്നിവിടങ്ങളിൽ എത്തി. അവിടെ ഗൗരിദാസ് പണ്ഡിതരുടെ വീട് എവിടെയാണെന്ന് പ്രദേശവാസികളോട് ചോദിച്ചു. മന്ദിരത്തിന്റെ പടിവാതിലിന് പുറത്ത് അദ്ദേഹം ദണ്ഡവത് നമസ്കാരം ചെയ്തു. ഈ സമയം അതുവഴി കടന്നുപോയ ശ്രീ ഹൃദയ ചൈതന്യ പ്രഭു ഏതാനും നിമിഷങ്ങൾ അവനെ നോക്കി എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? ദുഃഖിയ മറുപടി പറഞ്ഞു, ഞാൻ വന്നത് നിങ്ങളുടെ പാദകമലങ്ങളെ സേവിക്കാനാണ്. എന്റെ വീട് ദരേന്ദ ബഹദൂർപൂരിലാണ്. ഞാൻ ജനിച്ചത് ഷഡ് ഗോപന്മാരുടെ പരമ്പരയിലാണ്. എന്റെ പിതാവിന്റെ പേര് ശ്രീകൃഷ്ണ മണ്ഡൽ, എന്റെ പേര് ദുഃഖിയ. ഈ മധുര ഭാഷണത്തിൽ ശ്രീ ഹൃദയ ചൈതന്യ അതീവ സന്തുഷ്ടനായി. അദ്ദേഹം ആ ബാലകനോട് പറഞ്ഞു, ഇനി മുതൽ നിങ്ങളുടെ പേര് കൃഷ്ണദാസ്. ഇന്ന് അതിരാവിലെ മുതൽ ആരെങ്കിലും വരുമെന്ന് എനിക്ക് തോന്നി. അപ്പോ അദ്ദേഹത്തിന്റെ പേരെന്താണ്? ദുഃഖിയ എന്നുള്ള പേര് മാറ്റിയിട്ട് കൃഷ്ണദാസൻ എന്ന പേര് നൽകുകയുണ്ടായി. പിന്നെ പറയൂ, ഹൃദയ ചൈതന്യ പറഞ്ഞു, ഇന്ന് രാവിലെ മുതലേ ആരെങ്കിലും വരുമെന്ന് എനിക്ക് തോന്നി. കൃഷ്ണദാസ വളരെ ഭക്തിയോടെ തന്റെ സേവനം ആരംഭിച്ചു. ഒരു ശുഭദിനത്തിൽ
അദ്ദേഹത്തിന്റെ ഗുരു അവന് മന്ത്രദീക്ഷ നൽകി. തന്റെ പുതിയ ശിഷ്യൻ അങ്ങേയറ്റം ബുദ്ധിമാനും അതേസമയം വളരെ അർപ്പണബോധവുമുള്ളവനാണെന്ന് ശ്രീ ഹൃദയ ചൈതന്യക്ക് മനസ്സിലായി. അതിനാൽ ശ്രീല ജീവഗോസ്വാമിയുടെ കീഴിലുള്ള സാഹിത്യങ്ങൾ പഠിക്കാൻ വൃന്ദാവനത്തിലേക്ക് പോകാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. കൃഷ്ണദാസ് സമ്മതത്തോടെ തലകുനിച്ചു. ഒരു ശുഭദിനത്തിൽ അദ്ദേഹം പുണ്യധാമത്തിലേക്ക് പുറപ്പെട്ടു. പോകുമ്പോൾ അദ്ദേഹത്തിന്റെ ഗുരു അദ്ദേഹത്തിന് നിരവധി നിർദ്ദേശങ്ങൾ നൽകുകയും വൃന്ദാവനത്തിലെ ഗോസ്വാമികളുടെ പാദകമലത്തിൽ തന്റെ ശിഷ്യനിലൂടെ പ്രണാമം അറിയിക്കുകയും ചെയ്തു. പിന്നീട് വൃന്ദാവന യാത്രയും ജീവഗോസ്വാമിയുള്ള കൂടിക്കാഴ്ചയെ കുറിച്ചും വിവരിക്കുന്നു. ദുഃഖി കൃഷ്ണദാസ് ആദ്യം നവദ്വീപിലെത്തി. ശ്രീ ജഗന്നാഥ മിശ്ര ഭവൻ എവിടെയാണെന്ന് അന്വേഷിച്ച ശേഷം അദ്ദേഹം അവിടെ എത്തി. അകത്തേക്ക് പോയി ശ്രീ ഈശാന ഠാക്കൂറിയെ കണ്ട് താഴെ വീണ് പ്രണാമം അർപ്പിച്ചു. ഈശാന ഠാക്കൂർ അദ്ദേഹത്തോട് ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ ബാലകൻ സ്വയം പരിചയപ്പെടുത്തി. ഈശാന ഠാക്കൂർ അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. അന്ന് അദ്ദേഹം അവിടെ താമസിച്ചു. അടുത്ത ദിവസം തീർത്ഥാടകരുടെ ഒരു സംഘത്തോടൊപ്പം അദ്ദേഹം മധുരയിലേക്ക് പുറപ്പെട്ടു. ഗയാധാമത്തിലെത്തിയ അദ്ദേഹം അവിടെ വിഷ്ണുവിന്റെ പാദകമലം ദർശിച്ചു. ഈശ്വരപുരിയിൽ നിന്ന് മന്ത്രദീക്ഷ സ്വീകരിച്ച മഹാപ്രഭുവിന്റെ ലീലയെ അദ്ദേഹം ഓർത്ത് പരമാനന്ദത്തിൽ മുങ്ങി. ഗയയിൽ നിന്നും കാശിധാമിലെത്തിയ അദ്ദേഹം അവിടെ തപൻ മിശ്ര, ചന്ദ്രശേഖരൻ, മറ്റു ഭക്തർ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. അവരുടെ പാദകമലത്തിൽ അഭിവാദ്യം അർപ്പിച്ച് അനുഗ്രഹം നേടി. ഒടുവിൽ അദ്ദേഹം മധുരധാമത്തിൽ പ്രവേശിച്ചു. വിശ്രാംഘട്ടിൽ കുളിച്ച ശേഷം ശ്രീ ആദികേശവൻ ദർശനം കഴിഞ്ഞ് ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലത്തെ ധൂളിയിൽ മുങ്ങി ഇവിടെ നിന്ന് വൃന്ദാവനത്തിലേക്ക് പോയി. അവിടെ ശ്രീല ജീവഗോസ്വാമിയുടെ ചരിത്രം പഠിച്ച ശേഷം ആ മഹാനായ ആചാര്യന്റെ പാദകമലത്തിൽ അദ്ദേഹം പ്രണാമം അർപ്പിച്ചു. ചോദിച്ചപ്പോൾ അദ്ദേഹം പൂർണ്ണ വിവരങ്ങൾ നൽകി സ്വയം പരിചയപ്പെടുത്തി. ഗുരുദേവൻ എന്നെ ചുമതലപ്പെടുത്തി. പരമകൃപാലുവായ അങ്ങയോടുള്ള അദ്ദേഹത്തിന്റെ അപേക്ഷ ഇതാണ്: ഞാൻ നിങ്ങളുടെ പരിപാലനത്തിനായി ദുഃഖി കൃഷ്ണദാസിനെ ചുമതലപ്പെടുത്തുന്നു. ദയവായി അവന്റെ മനസ്സിന്റെ ആഗ്രഹം നിറവേറ്റി കുറച്ചു സമയത്തിന് ശേഷം അവനെ എന്റെ അടുത്തേക്ക് തിരിച്ചയക്കുകയും ചെയ്യുക. തന്റെ സംരക്ഷണയിൽ ദുഃഖി കൃഷ്ണദാസിയെ സ്വീകരിച്ചതിൽ ശ്രീ ജീവഗോസ്വാമി അതിയായ സന്തോഷത്തിലായിരുന്നു. കൃഷ്ണദാസ് വളരെ ശ്രദ്ധാപൂർവം ജീവഗോസ്വാമിയെ സേവിക്കാനും ഗോസ്വാമികളുടെ സാഹിത്യം പഠിക്കാനും തുടങ്ങി. ശ്രീനിവാസ ആചാര്യൻ, നരോത്തമദാസ് ഠാക്കൂർ എന്നിവരും പഠിക്കാനായി ശ്രീ ജീവഗോസ്വാമിയുടെ അടുത്തെത്തി. അങ്ങനെ കൃഷ്ണദാസിനെ അവരെ കാണാനുള്ള അവസരം ലഭിച്ചു. പിന്നീട് ശ്രീമതി രാധാറാണിയുമായുള്ള കൂടിക്കാഴ്ചയെ കുറിച്ചും പറയുന്നു. കൃഷ്ണദാസ് ശ്രീ ജീവഗോസ്വാമിയുടെ പ്രത്യേക സേവനത്തിനായി അഭ്യർത്ഥിച്ചു. സേവാകുഞ്ചിലെ വനത്തോട്ടം എല്ലാ ദിവസവും തൂത്തുവൃത്തിയാക്കാൻ ശ്രീ ജീവഗോസ്വാമി നിർദ്ദേശിച്ചു. അന്നു മുതൽ വളരെ സന്തോഷത്തോടെ ഈ സേവനം ചെയ്യാൻ തുടങ്ങി. തന്റെ ജീവിതം വിജയകരമാണെന്ന് അദ്ദേഹത്തിന് തോന്നി. അവിടെ വൃത്തിയാക്കുമ്പോൾ അവന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി. ചിലപ്പോൾ അദ്ദേഹം ശ്രീ ശ്രീ രാധാ ഗോവിന്ദന്റെ പേരുകൾ ഉച്ചത്തിൽ ചൊല്ലുകയും ചിലപ്പോൾ അവരുടെ വിനോദങ്ങൾ ഓർത്ത് നിഷ്ക്രിയനായി തീരുകയും ചെയ്തു. ചിലപ്പോൾ പൊടി നിറഞ്ഞ ചൂല് അവൻ തലയിൽ വെക്കുമായിരുന്നു. വൃന്ദാവനത്തിലെ ഈ ധൂളി അല്പം ലഭിക്കുവാൻ ബ്രഹ്മാവും ശിവനും പോലും പ്രാർത്ഥിക്കുന്നു. ഇപ്പൊ വൃന്ദാവനത്തിലെ ആ ധൂളി അല്ലെ, അത് കിട്ടാനായിട്ട് ബ്രഹ്മാവും ശിവനും ഒക്കെ പ്രാർത്ഥിക്കുന്നു എന്നുള്ളത്. ബ്രഹ്മാവ് അവിടെ എന്താ പറയാ, ലീലകളുടെ ഭാഗമായിട്ട് ബ്രഹ്മാവും ശിവനും ഒക്കെ അവിടെ എന്താ പറയാ, പർവ്വതത്തിന്റെ രൂപത്തിലൊക്കെ അവിടെ വൃന്ദാവനത്തില് മധുരയിലൊക്കെ ഉണ്ട്. ബർസാനയില് ബ്രഹ്മാവും മധുരയില് ശിവനും ഒക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ ഈ ധൂളി ലഭിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോ അങ്ങനെയുള്ള ധൂളിയാണ് സദാസമയവും ശ്യാമാനന്ദ പണ്ഡിറ്റിന് ലഭിക്കുന്നത് അല്ലെ. അദ്ദേഹം അടിച്ചു വാരുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ പൊടികള് ധൂളികള് പറക്കും അല്ലെ. വൃന്ദാവനത്തിലെ മണ്ണ് അത് അത്രയും പവിത്രമായിട്ടുള്ളതാണ്. അത് ചില ആൾക്കാരൊക്കെ അതെടുത്തിട്ട് കഴിക്കും. അങ്ങനെയുള്ള ആ പാദധൂളി അദ്ദേഹം ആ ചൂലി തലയിൽ വെക്കുമായിരുന്നു എന്ന് പറയും. വൃന്ദാവനേശ്വരനും വൃന്ദാവനേശ്വരിയും കൃഷ്ണദാസിന്റെ സേവനത്തിൽ വളരെയധികം സന്തുഷ്ടരായിരുന്നു. അവർ ദർശനം നൽകാൻ തീരുമാനിച്ചു. ഒരു ദിവസം കൃഷ്ണദാസ് ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ സേവാകുഞ്ചം വൃത്തിയാക്കുന്നതിനുള്ളിൽ
വളരെ മനോഹരമായ ഒരു പാദസരം പൊടിയിൽ കിടക്കുന്നത് ശ്രദ്ധിച്ചു. അദ്ദേഹം അതെടുത്ത് തലയിൽ സ്പർശിച്ച് മേൽവസ്ത്രത്തിന്റെ മൂലയിൽ കെട്ടിവെച്ചു. അന്വേഷിച്ചു വരുമ്പോൾ കൊടുക്കാം എന്ന് അദ്ദേഹം കരുതി. പിറ്റേന്ന് രാവിലെ ശ്രീമതി രാധാറാണിയുടെ ഇടത് പാദസരം കാണുന്നില്ലെന്ന് കണ്ടപ്പോൾ അവർ ഞെട്ടിപ്പോയി. രാധാറാണി വിശദീകരിച്ചു, ഇന്നലെ രാത്രി ഞാൻ നികുഞ്ചത്തിൽ നൃത്തം ചെയ്യുമ്പോൾ അത് വീണുപോയിരിക്കണം. ദയവായി അത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊണ്ടുവരിക. ഗോപികമാർ കാപ്പു തിരയാൻ വന്നപ്പോൾ കൃഷ്ണദാസ് നികുഞ്ചം വൃത്തിയാക്കുന്നത് വിശാഖാദേവി ശ്രദ്ധിച്ചു. ദേവി അവനോട് ചോദിച്ചു, നിങ്ങൾ ഇവിടെ ഒരു പാദസരം കണ്ടെത്തിയോ? ദുഃഖി കൃഷ്ണദാസ് അവളുടെ മധുരവാക്കുകളും തിളക്കമാർന്ന രൂപവും കണ്ട് അമ്പരന്നു. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയ ഒരു ദേവതയെ പോലെ തോന്നിച്ചു. ദേവി വീണ്ടും ചോദിച്ചു, നിങ്ങൾ ഇവിടെ ഒരു പാദസരം കണ്ടെത്തിയോ? ദുഃഖി കൃഷ്ണൻ പ്രണാമം അർപ്പിച്ച് താഴ്മയോടെ മറുപടി പറഞ്ഞു, അതെ, ഞാൻ അത് കണ്ടു. നിങ്ങൾ ആരാണ്? ഞാനൊരു ഗോപികയാണ്. താങ്കൾ എവിടെ താമസിക്കുന്നു? ഈ ഗ്രാമത്തിൽ. ഇത് നിങ്ങളുടെ പാദസരമാണോ? അല്ല, ഇത് എന്റേതല്ല. ഇത് ഞങ്ങളുടെ വീട്ടിലെ നവവധുവിൻ്റെതാണ്. ഇതെങ്ങനെ ഇവിടെ എത്തി? അവർ ഇന്നലെ ഇവിടെ പൂക്കൾ പറിക്കാൻ വന്നപ്പോൾ വീണു പോയിരിക്കണം. ശരി, എന്നാൽ അവരോട് നേരിട്ട് വന്ന് വാങ്ങിക്കാൻ പറയൂ. ഇല്ല, നിങ്ങൾ അത് എനിക്ക് തരൂ എന്ന് പറയുകയുണ്ടായി. ഇല്ല, ഞാൻ അത് നേരിട്ട് അവർക്ക് നൽകാൻ ആഗ്രഹിക്കുന്നു. വിശാഖ സഖി വന്നിട്ടും കൊടുക്കുകയുണ്ടായില്ല ആ പാദസരം, അല്ലെ? നേരിട്ട് അവരോട് തന്നെ വരാനായിട്ട് പറയുകയുണ്ട്. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ഒരു വലിയ മരത്തിന്റെ ചുവട്ടിൽ നിഴലിൽ നിൽക്കുന്ന ശ്രീമതി രാധാ ഠാക്കൂറാണിയുമായി വിശാഖദേവി മടങ്ങിയെത്തി. വിശാഖ കൃഷ്ണദാസനോട് വിളിച്ചു പറഞ്ഞു, ഭക്ത, പാദസരം നഷ്ടപ്പെട്ട വ്യക്തി അത് സ്വീകരിക്കുവാൻ എത്തിയിരിക്കുന്നു. ശ്രീ ഋഷഭാനുനന്ദിനിയുടെ അഥവാ രാധാറാണിയുടെ സമാനതകളില്ലാത്ത മിഴിവുറ്റ പ്രതാപത്തിൽ ദൂരത്തു നിന്നാണെങ്കിലും ദുഃഖി കൃഷ്ണദാസ് സ്വയം മറന്നു. വളരെ സന്തോഷത്തോടെ അദ്ദേഹം പാദസരം വിശാഖാദേവിക്ക് കൈമാറി. ഈ സമയത്ത് വളരെ ആഴത്തിലുള്ള എന്തെങ്കിലും സംഭവിക്കാൻ പോവുകയാണെന്ന് ദുഃഖി കൃഷ്ണദാസിന് മനസ്സിലായി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. പ്രണാമം അർപ്പിക്കാൻ അവൻ നിലത്ത് വീണു ഹർഷോന്മാദത്തിൽ ആ ധൂളിയിൽ കിടന്ന് ഉരുണ്ടു. വിശാഖ അവനോട് പറഞ്ഞു, ഭക്തശ്രേഷ്ഠ, നന്ദി സൂചകമായി ഞങ്ങളുടെ സഖി ഒരു വരം നൽകാൻ ആഗ്രഹിക്കുന്നു. ദുഃഖി കൃഷ്ണദാസ് തന്റെ മുൻപിൽ രാധാകുണ്ടിലെ വിശുദ്ധ ജലം കണ്ടു. പ്രണാമം അർപ്പിച്ച ശേഷം അവൻ ആ വെള്ളത്തിൽ മുങ്ങി. അങ്ങനെ അവൻ വളരെ സുന്ദരമായ സ്ത്രീരൂപം നേടി. പരിശുദ്ധമായ രാധാകുണ്ടത്തിൽ നിന്നും പുറത്തു വന്ന അദ്ദേഹം വിശാഖാദേവിയുടെ മുന്നിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചു. ആ കാനന സഖിയുടെ കൈപിടിച്ച് വിശാഖ ശ്രീമതി രാധാ ഠാക്കൂറാണിയെ സമീപിച്ചു. പുതിയ സഖി അവരുടെ പാദകമലങ്ങളിൽ വീണു. അപ്പോ അവിടെ രാധാകുണ്ടിലെ ആ തീർത്ഥജലത്തിലെ മുങ്ങി. അതിനുശേഷം എന്താ സംഭവിച്ചത്? ആ ദുഃഖി കൃഷ്ണദാസ് ഒരു ഗോപികയുടെ വേഷത്തിലായി. അപ്പൊ അങ്ങനെ വിശാഖാദേവി അദ്ദേഹത്തെയും കൂട്ടിയിട്ട് ശ്രീമതി രാധാറാണിയുടെ അടുത്തേക്ക് പോവുകയും രാധാറാണിയുടെ പാദകമലങ്ങളിൽ വീഴുകയും ചെയ്തു. തുടർന്ന് ശ്രീമതി രാധാറാണി പാദസരം ഉപയോഗിച്ച് പാദകമലത്തിലെ കുങ്കുമം എടുത്ത് അവളുടെ നെറ്റിയിൽ തിലകം ചാർത്തി. അപ്പം കൃഷ്ണദാസ് എന്താണ്? ഒരു ഗോപികയുടെ രൂപത്തിലാണ് ഉള്ളത്, അല്ലെ? അങ്ങനെ ആ പാദസരം കൊണ്ട് പാദകമലത്തിലുള്ള കുങ്കുമം എടുത്തിട്ട് അവളുടെ നെറ്റിയിൽ തിലകം ചാർത്തി. ഈ തിലകം നിങ്ങളുടെ നെറ്റിയിൽ അവശേഷിക്കും. ഇന്നു മുതൽ നിങ്ങൾ ശ്യാമാനന്ദ എന്നറിയപ്പെടും. ഇപ്പോൾ നിങ്ങൾക്ക് പോകാം. ഇത് പറഞ്ഞതിന് ശേഷം ശ്രീമതി രാധാ ഠാക്കൂറാണിയും സഖികളെയും കാണാതായി. ദുഃഖി കൃഷ്ണദാസ സ്വപ്നത്തിൽ നിന്നുണർന്നു. നോക്കിയപ്പോൾ പഴയ പുരുഷ ശരീരത്തിലായിരുന്നു. എന്നാൽ ശ്രീമതി രാധാറാണി ചാർത്തിയ തിലകം അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോ ആ തിലകം അതുപോലെ തന്നെ എപ്പോഴും അവശേഷിക്കും എന്ന് പറയുകയുണ്ടായി. നമ്മുടെയൊക്കെ തിലകം ഇന്ന് വെള്ളം തട്ടിയാലും വേർത്താലും ഒക്കെ ചിലപ്പോൾ മാഞ്ഞു പോകും, അല്ലെ? എന്നാലേ രാധാറാണി വെച്ചുകൊടുത്തിട്ടുള്ള ആ തിലകം ഒരിക്കലും മായുകയില്ല, അത് അവിടെ തന്നെ നിൽക്കും എന്ന് പറയുകയുണ്ടായി. ഈ ലീലകളൊക്കെ നടന്നിട്ടുള്ളത് കുറേ വർഷങ്ങൾക്ക് മുന്നേ ഒന്നല്ല, ഇപ്പൊ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള ലീലകളാണ്, അല്ലെ? നമുക്കറിയാം ശ്രീ ചൈതന്യ മഹാപ്രഭു ലീലകള് ചെയ്തിട്ടുണ്ടായിരുന്നത് 535 വർഷങ്ങൾക്ക് മുന്നെയാണ്. ഈ കലിയുഗത്തിൽ 535 വർഷങ്ങൾക്ക് മുന്നെയാണ്, അല്ലെ? അപ്പൊ അതിനുശേഷം നടന്നിട്ടുള്ള ലീലകളാണ് ചൈതന്യ മഹാപ്രഭു ലീലകൾ അവസാനിപ്പിച്ച് തിരിച്ചു പോയതിനു ശേഷമാണ് ആ ഗോസ്വാമിമാരൊക്കെ
മറ്റുള്ള ശിഷ്യന്മാർക്കൊക്കെ ഉപദേശങ്ങൾ നൽകിയും അവരൊക്കെ ശിഷ്യന്മാരായി സ്വീകരിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ജീവഗോസ്വാമിയൊക്കെ കൃഷ്ണാബോധം പ്രചരിപ്പിച്ചിട്ടുള്ളത് അല്ലെ. അപ്പോ ആ ജീവഗോസ്വാമിയുടെ കീഴിൽ സേവനം ചെയ്തിരുന്നവരായിരുന്നു ഇവരൊക്കെ. നരോത്തമദാസ് ഠാക്കൂറും ശ്രീനിവാസാചാര്യയും ഈ ശ്യാമാനന്ദ പണ്ഡിറ്റും ശ്യാമാനന്ദ പ്രഭുവും. ഇത് എന്താ പറയാ, ഇപ്പോഴും എന്താ പറയാ, വൃന്ദാവനത്തിലെ നിത്യവും ലീലകൾ നടന്നുകൊണ്ടിരിക്കുന്നത് രാധാകൃഷ്ണൻ. അവര് എവിടെയും പോയിട്ടില്ല അല്ലെ. വൃന്ദാവനം പരിത്യജ പദം ഏകന്ന ഗച്ഛതി എന്ന് പറഞ്ഞു. ഭഗവാൻ എവിടെയും പോയിട്ടില്ല. ഭഗവാനുള്ളടുത്ത് രാധാറാണിയും അല്ലെ. വൃന്ദാവനത്തിലെ അവിടെ നിധിവനിലൊക്കെ ഇപ്പോഴും ലീലകൾ നടന്നുകൊണ്ടിരിക്കുക. എല്ലാ ദിവസവും അവിടെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പൂജാരി അവിടെ രാത്രിയിൽ എല്ലാം ഭഗവാനും രാധാറാണിക്കും വേണ്ടുന്ന എല്ലാ നിവേദ്യങ്ങളൊക്കെ ഒരുക്കുകയും അവിടെ എല്ലാം അലങ്കരിച്ച് വെക്കുകയും രാധാറാണിക്ക് വേണ്ടിയിട്ട് വസ്ത്രവും മറ്റുള്ള വളകളും മറ്റുള്ള കുങ്കുമവും മറ്റുള്ള എല്ലാ വസ്തുക്കളും അലങ്കാര വസ്തുക്കളും ഒക്കെ അവിടെ വെക്കുകയും അവിടെയൊക്കെ അലങ്കരിച്ച് വെക്കുകയും ഒക്കെ ചെയ്യും. എന്നാൽ രാവിലെ അതൊക്കെ എടുത്ത് ഉപയോഗിച്ചതായിട്ട് കാണപ്പെടും. അതിനെ അവിടെ ആ വനത്തിലൊന്നും ഒരു പക്ഷിമൃഗാദികൾ പോലും ആ രാത്രിയിൽ അവിടേക്ക് വരില്ല എന്ന് പറയും. അങ്ങനെ നിത്യവും ലീലകൾ നടന്നുകൊണ്ടിരിക്കണം. ഭഗവാനും രാധാറാണിയൊന്നും എവിടെയും പോയിട്ടില്ല. നമ്മുടെ അപൂർണമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ടോ അല്ലെ, നമ്മുടെ എന്താ പറയാ ഈ കുറഞ്ഞ ബുദ്ധി കൊണ്ടോ ഒന്നും അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് അല്ലെ ശാസ്ത്രങ്ങളിൽ പറയുന്നു. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ നമുക്ക് ഭഗവാന്റെ നാമം, രൂപം, ലീലാഗുണങ്ങൾ ഇവയൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറയും അല്ലെ. അതാ ശ്രീകൃഷ്ണ നാമാതി നാഭവൈഗ്രാഹ്യം ഇന്ദ്രിയ സേവൻ ബഹിജിഹ്വാദി സ്വയം. ഇപ്പോഴും ലീലകള് നടക്കുന്നുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള ലീലയാണ് ഈ ശ്യാമാനന്ദ പണ്ഡിറ്റിന് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. വികാരാതീതനായി അദ്ദേഹം വീണ്ടും വീണ്ടും പറഞ്ഞു, ഞാൻ എന്താണ് കണ്ടത്? ഞാൻ എന്താണ് കണ്ടത്? ആഹ്ലാദത്തിന്റെ കണ്ണുനീർ അദ്ദേഹത്തിന്റെ കവിളുകളിലൂടെ ഒഴുകി. ശ്രീ രാധികയോട് നൂറുകണക്കിന് തവണ പ്രാർത്ഥന നടത്തിയ ശേഷം അദ്ദേഹം ശ്രീല ജീവഗോസ്വാമിയുടെ അടുത്തേക്ക് മടങ്ങി. തന്റെ യുവ വിദ്യാർത്ഥിയുടെ നെറ്റിയിൽ തിലകത്തിന്റെ അതിശയകരമായ പുതിയ രൂപകൽപ്പന കണ്ടപ്പോൾ ശ്രീല ജീവഗോസ്വാമി അത്ഭുതപ്പെട്ടു. പ്രണാമം അർപ്പിച്ച ശേഷം ദുഃഖി കൃഷ്ണദാസ ശ്രീല ജീവഗോസ്വാമിയുടെ അഭ്യർത്ഥന പ്രകാരം നിറഞ്ഞ കണ്ണുകളോടെ സേവാകുഞ്ചിലെ അനുഭവം വിശദീകരിച്ചു. അദ്ദേഹത്തിന്റെ വലിയ ഭാഗ്യം കേട്ട് ശ്രീല ജീവഗോസ്വാമി സന്തോഷിച്ചു. പക്ഷേ ദുഃഖിക്ക് മുന്നറിയിപ്പ് നൽകി, ഈ അനുഗ്രഹീത സംഭവം ആരോടും വെളിപ്പെടുത്തരുത്. ഇന്നു മുതൽ ശ്യാമാനന്ദ എന്ന പേര് തുടരുക. ദുഃഖി കൃഷ്ണദാസയുടെ പേരും തിലകത്തിന്റെ ശൈലിയും അജ്ഞാതമായ കാരണങ്ങളാൽ മാറ്റപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ വൈഷ്ണവർ സ്വാഭാവികമായും ഈ വിചിത്ര സംഭവ വികാസം ചർച്ച ചെയ്യാൻ തുടങ്ങി. ഈ വാർത്ത ഒടുവിൽ അംബിക കൽനിയിലെത്തി. തന്റെ ശിഷ്യന്റെ അനധികൃത പെരുമാറ്റത്തെക്കുറിച്ച് കേട്ടപ്പോൾ ഹൃദയ ചൈതന്യ പ്രഭു അസ്വസ്ഥനായി. അദ്ദേഹം ഉടനെ വൃന്ദാവനത്തിലേക്ക് പുറപ്പെട്ടു. ജീവഗോസ്വാമി നിർദ്ദേശിക്കുകയുണ്ടായി അല്ലെ. എന്താ പറഞ്ഞത്? ഈ അനുഗ്രഹം ലഭിച്ചിട്ടുള്ള സംഭവം ആരോടും പറയരുത് എന്ന്. അതൊക്കെ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ, അല്ലാതെ അത് എല്ലാവരിടത്തും പറഞ്ഞു നടക്കാനായിട്ടുള്ളതല്ല. ഏതാനും മാസങ്ങൾക്ക് ശേഷം അവിടെ എത്തിയ അദ്ദേഹം ദുഃഖി കൃഷ്ണയെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. ദുഃഖി കൃഷ്ണ ശ്യാമാനന്ദ ഗുരുദേവന്റെ ദുഃഖികൃഷ്ണയുടെ പേരിപ്പം ശ്യാമാനന്ദ എന്നാണ് അല്ലെ. ഗുരുദേവന്റെ പാദകമലത്തിൽ ഭഗവത് ദണ്ഡവത് പ്രണാമം അർപ്പിച്ചു. തന്റെ ശിഷ്യന്റെ തിലകം കണ്ട് ഹൃദയ ചൈതന്യ പ്രകോപിതനായി, എന്നോടുള്ള നിങ്ങളുടെ പെരുമാറ്റം പൂർണ്ണമായും മ്ലേച്ഛമാണ്. ഞാൻ തന്ന തിലകം നിങ്ങൾ മാച്ചു കളഞ്ഞു. അതിന് പകരം പുതിയ തിലക ശൈലിയും സ്വീകരിച്ചു. ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുന്നു. ഈ നിമിഷം തന്നെ ഈ ആശ്രമം വിടുക എന്ന് അദ്ദേഹം ആജ്ഞാപിച്ചു. അവനെ വഴക്ക് പറയുന്നത് തുടർന്നു. ശ്യാമാനന്ദന് വേണ്ടി വിവിധ വിശദീകരണങ്ങൾ നൽകി വൈഷ്ണവർ അദ്ദേഹത്തെ സമാധാനിപ്പിച്ചു. ശ്യാമാനന്ദൻ ഇതെല്ലാം മായാത്ത മുഖത്തോടെ സഹിക്കുകയും തന്റെ ഗുരുദേവനെ വിശ്വസ്തയോടെ സേവിക്കുകയും ചെയ്തു.
കണ്ണുകൾ നിറഞ്ഞു. ശ്യാമാനന്ദ നിശബ്ദമായി നോക്കി. അദ്ദേഹത്തോട് അല്പം സഹതാപം തോന്നിയ ഹൃദയ ചൈതന്യം പറഞ്ഞു, നിങ്ങൾ ആ തിലകം കഴുകി പഴയത് വീണ്ടും ധരിച്ചാൽ ഞാൻ എൻ്റെ ആജ്ഞ പിൻവലിക്കാം. എന്നാൽ പാവം ശ്യാമാനന്ദന് നെറ്റിയിൽ നിന്നും തിലകം തുടയ്ക്കാൻ കഴിഞ്ഞില്ല. അയാൾ അത് തുടച്ച ഉടനെ അത് അവന്റെ നെറ്റിയിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ശ്യാമാനന്ദ ആശ്രമം വിട്ടുപോയി. ഭക്ഷണമൊന്നും കഴിക്കാതെ അദ്ദേഹം യമുനയുടെ തീരത്ത് താമസിച്ചു. അന്ന് രാത്രി ശ്രീമതി രാധാ ഠാക്കുറാണി ഹൃദയ ചൈതന്യയുടെ സ്വപ്നത്തിൽ വന്ന് അതിൽ ശ്രീ രാധാ ഠാക്കുറാണി വളരെ ഗൗരവത്തിലായിരുന്നു. അവൾ അവനെ ശാസിച്ചു. ദുഃഖി കൃഷ്ണദാസന്റെ സേവനത്തിൽ വളരെ സംതൃപ്തിയായ ഞാൻ തിലകവും പേരും മാറ്റി. നിങ്ങൾക്കോ മറ്റാരെങ്കിലുമോ ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഹൃദയ ചൈതന്യ പ്രഭു ശ്രീ പ്രജേശ്വരിയുടെ പാദകമലത്തിൽ പാപമോചനായി പ്രാർത്ഥിക്കുകയും താൻ എത്ര വലിയ കുറ്റവാളിയാണെന്ന് ചിന്തിക്കുകയും ചെയ്തു. ഇവിടെ ഹൃദയ ചൈതന്യ അടുത്ത് ആ സത്യം പറഞ്ഞില്ല അല്ലെ. എന്താണ് ജീവഗോസ്വാമി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് എല്ലായിടത്തും പറയരുത് എന്നുള്ള കാര്യം, ഇങ്ങനെ അനുഗ്രഹങ്ങൾ ലഭിച്ചത് അല്ലെ. എന്നാൽ ഇവിടെ സാക്ഷാൽ രാധാറാണി തന്നെ വന്നിട്ട് ആ ഹൃദയ ചൈതന്യോട് പറയുകയുണ്ടായി, ഞാനാണ് അദ്ദേഹത്തിന് തിലകം വെച്ചു കൊടുത്തിട്ട് പേരും മാറ്റിയിട്ടുള്ളത് എന്ന്. ഹൃദയ ചൈതന്യ തന്റെ തെറ്റ് മനസ്സിലാക്കി നദീതീരത്തെ കൂടി ശ്യാമാനന്ദനെ ആലിംഗനം ചെയ്തു. അവനെ മടിയിൽ വെച്ച് വീണ്ടും വീണ്ടും സ്നേഹത്തോടെ ആലിംഗനം ചെയ്തു. കണ്ണുനീർ ഒഴുക്കിക്കൊണ്ട് അദ്ദേഹം ആവർത്തിച്ചു, നിങ്ങൾ വളരെ ഭാഗ്യവാനാണ്. ഹൃദയ ചൈതന്യ പ്രഭു കുറച്ചു കാലം വ്രജധാമത്തിൽ വസിച്ചു. തുടർന്ന് ജീവഗോസ്വാമിക്കൊപ്പം കുറച്ചു ദിവസം തുടരാൻ ശ്യാമാനന്ദനോട് നിർദ്ദേശിച്ച ശേഷം അദ്ദേഹം ഗൗഡദേശത്തിലേക്ക് മടങ്ങി. പിന്നീട് വൃന്ദാവനം വിട്ടിട്ട് പ്രചാരണം നടത്തിയതിനെ കുറിച്ചിട്ട് പറഞ്ഞു. ശ്രീ ശ്യാമാനന്ദൻ, ശ്രീനിവാസാചാര്യൻ, ശ്രീ നരോത്തമദാസ് ഠാക്കൂർ എന്നിവർ വളരെ ആനന്ദത്തിൽ അവരുടെ നാളുകൾ കടന്നു പോകാൻ തുടങ്ങി. ഗോസ്വാമിമാരുടെ സാഹിത്യങ്ങൾ പഠിക്കുകയും അല്പം ഭക്ഷണം യാചിച്ച് കഴിക്കുകയും ചെയ്തു. 3 പേരും ഈ രീതിയിൽ തുടരാനും വൃന്ദാവനത്തിലെ ശ്രീകൃഷ്ണനെ ആരാധിക്കാൻ തങ്ങളുടെ സമയത്തിന്റെ നല്ലൊരു ഭാഗം നീക്കിവെക്കാൻ തീരുമാനിച്ചു. ഗോസ്വാമി സാഹിത്യത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത് പോലെ മഹാപ്രഭുവിന്റെ ശിക്ഷണങ്ങൾ പ്രസംഗിക്കാൻ 3 ഗൗഡദേശത്തിലേക്ക് ഒരുമിച്ച് അയക്കണമെന്ന് ഗോസ്വാമികൾ തീരുമാനിച്ചു. ഒരു ദിവസം ശ്രീല ജീവ ഗോസ്വാമി 3 വിളിച്ച് ഈ തീരുമാനം അറിയിച്ചു. അങ്ങനെ 3 പേരും തല കുനിച്ചുകൊണ്ട് ആ ഉത്തരവ് സ്വീകരിച്ചു. അതിനുശേഷം ഒരു ശുഭദിനത്തിൽ ശ്രീല ജീവ ഗോസ്വാമി ഒരു വലിയ മനോഹരമായി അലങ്കരിച്ച പെട്ടി ധർമ്മശാസ്ത്രങ്ങൾ കൊടുത്ത് അവരെ യാത്രയച്ചു. എന്നാൽ വിഷ്ണുപൂരിലെ ശ്രീമാൻ ബീർ ഹംബീർ എന്ന രാജാവ് പുസ്തകങ്ങൾ മോഷ്ടിച്ചു. ശ്രീനിവാസാചാര്യർ പ്രഭു പുസ്തകങ്ങൾ വീണ്ടെടുക്കുവാൻ അവിടെ തന്നെ തുടർന്നു. നരോത്തമ കേതൂരിയിലേക്കും ശ്യാമാനന്ദ അംബിക കൽനിയിലേക്കും പോയി. അവിടെ എത്തിയ ശ്യാമാനന്ദൻ തന്റെ ഗുരുവിന് പ്രണാമം അർപ്പിച്ചു. ശ്രീ ഹൃദയ ചൈതന്യ പ്രഭു അദ്ദേഹത്തെ ആലിംഗനം ചെയ്തു. വൃന്ദാവനത്തിലെ ഗോസ്വാമികളുടെ ക്ഷേമത്തെക്കുറിച്ച് അന്വേഷിച്ചു. വിഷ്ണുപൂരിൽ ഗോസ്വാമികളുടെ പുസ്തകങ്ങൾ മോഷ്ടിക്കപ്പെട്ടുവെന്ന് കേട്ടപ്പോൾ അദ്ദേഹം വളരെ ആശങ്കാകുലനായി. ശ്യാമാനന്ദൻ തന്റെ ഗുരുവിന്റെ പാദകമലങ്ങൾ വളരെ സന്തോഷത്തോടെ സേവിച്ചു. ഈ രീതിയിൽ അദ്ദേഹത്തിന്റെ ദിവസങ്ങൾ കടന്നുപോയി. ഈ സമയത്ത് ഒറീസയിലെ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തരിൽ ഭൂരിഭാഗം പേരും ലീലകൾ അവസാനിപ്പിച്ചു പോയിരുന്നു. അങ്ങനെ മഹാപ്രഭുവിന്റെ ശിക്ഷണങ്ങൾക്ക് ഒരു ചെറിയ വിരാമം വന്നു. ഹൃദയ ചൈതന്യ പ്രഭു ഇത് വളരെ ഗുരുതരമായ ഒരു പ്രശ്നമായി കണക്കാക്കുകയും ഒടുവിൽ മഹാപ്രഭുവിന്റെ ദൗത്യം നിർവഹിക്കാൻ അവിടേക്ക് പോകാൻ ശ്യാമാനന്ദ പ്രഭുവിനോട് നിർദ്ദേശിക്കുകയും ചെയ്തു. പിന്നീട് ഷേർഖാന്റെ കഥ, ഒരു ലീലയെ കുറിച്ച് പറയുന്നു. ഷേർഖാൻ എന്നവരുമായിട്ടുള്ള ഒരു ലീല. പഠനം പൂർത്തിയായപ്പോൾ ബീർ ഹംബീർ എന്താ പറയാ പിന്നീട് ഭക്തനായി തീരുകയുണ്ടായി. ബീർ ഹംബീറിന്റെ അടുക്ക പോയിട്ട് ആ ശ്രീനിവാസ ആചാര്യ ആ ഗ്രന്ഥങ്ങളൊക്കെ തിരിച്ചെടുക്കുകയുണ്ട്. അപ്പോ ബീർ ഹംബീറിന്റെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ആരെങ്കിലും പുതുതായിട്ട് ഗ്രാമത്തിലേക്ക് വരുമ്പോൾ അവരിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ മോഷ്ടിക്കാൻ, വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ മോഷ്ടിക്കാനായിട്ട് തന്റെ അനുയായികളെ അയക്കുകയായിരുന്നു. അപ്പൊ അതൊക്കെ മോഷ്ടിച്ചു കൊണ്ടുവന്നിട്ട് പിറ്റേ ദിവസം ആരെങ്കിലും ഒക്കെ എന്താ പറയാ ഇങ്ങനെ പരാതിയുമായിട്ടൊക്കെ വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് അവരെ അയക്കും. സ്വർണവും പണവും വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ ഇങ്ങനെ തന്റെ വൃത്യന്മാരെ അയച്ചിട്ട് മോഷ്ടിച്ച് കൊണ്ടുവരും. അപ്പൊ അങ്ങനെ ഭംഗിയായിട്ട് അലങ്കരിച്ച് എന്താ പറയാ ഭംഗിയുള്ള പട്ടിലൊക്കെ പൊതിഞ്ഞിട്ട് മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടായിരുന്നു ആ പുസ്തകങ്ങൾ, ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓ ആ ബീർ ഹംബീറിന്റെ ആൾക്കാർ വിചാരിച്ചു ഇതെന്തോ വിലപ്പെട്ട സ്വർണവോ മറ്റു രത്നങ്ങളോ മറ്റോ എന്തോ ആണെന്ന് വിചാരിച്ചിട്ടാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ കൊണ്ടുപോയി വായിക്കാനായിട്ട് നോക്കിയപ്പോൾ അവർക്ക് അതിന്റെ അർത്ഥവും ഒന്നും മനസ്സിലാവാനായിട്ട് സാധിച്ചില്ല. പണ്ഡിതന്മാരുണ്ടായിട്ടും അവർക്കൊന്നും മനസ്സിലായില്ല.
അവസാനം അവരൊരു വിളംബരം ചെയ്യുകയുണ്ടായി. ഇതിന്റെയൊക്കെ അർത്ഥം മനസ്സിലാക്കി കൊടുക്കുന്നവർക്ക്, പറഞ്ഞു കൊടുക്കുന്നവർക്ക് രാജാവ് ബിർഹംബീർ പാരിതോഷികം നൽകുമെന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ ശ്രീനിവാസാചാര്യയും കേട്ടിട്ട് അവിടെ കൊട്ടാരത്തിലേക്ക് പോവുകയും അപ്പൊ അവിടെ നിന്ന് ശ്ലോകം ചൊല്ലുകയുണ്ടായി. അപ്പോ ശ്രീനിവാസാചാര്യർ അത്ഭുതപ്പെട്ടു. ഞാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഗ്രന്ഥങ്ങളിലെ ശ്ലോകങ്ങളാണ് ഇദ്ദേഹം ചൊല്ലുന്നത്. അപ്പൊ അങ്ങനെ അവസാനം അദ്ദേഹത്തിന് പാരിതോഷികങ്ങൾ നൽകാമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് എൻ്റെ പെട്ടിയൊക്കെ നഷ്ടപ്പെട്ടു പോയി. ആ പെട്ടിയിൽ ധാരാളം അമൂല്യമായിട്ടുള്ള ഗ്രന്ഥങ്ങളുണ്ട്, അതൊക്കെ എനിക്ക് തിരിച്ചു കിട്ടിയാൽ മതി എന്ന് പറയും. അങ്ങനെ അവസാനം ബീർ പിന്നീട് ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായി മാറുകയുണ്ട്. നമുക്കിപ്പോഴും ശ്രീ രാധാ ദാമോദര ക്ഷേത്രത്തിൽ വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ ആ ബീറിന്റെ സമാധി കാണാനായിട്ട് സാധിക്കും. പുഷ്പസമാധി. അദ്ദേഹം ഭഗവാന്റെ ഭക്തനായിട്ട് മാറുകയുണ്ടായി. പിന്നീട് ആ ദേശത്തെ എല്ലാവരെയും വൈഷ്ണവരാക്കി മാറ്റുകയുണ്ടായി അദ്ദേഹം. അപ്പോ പിന്നീട് ഇവിടെ പറയുന്നത് ഒരു ഷേർഖാന്റെ കഥയാണ്. ചാന്ദ് പോലെ തന്നെ പ്രവർത്തിക്കുകയുണ്ടായിരുന്ന ഒരു ആളുടെ കഥയാണ് ഇവിടെ പറയുന്നത്. പഠനം പൂർത്തിയായപ്പോൾ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിക്ഷണങ്ങൾ വീണ്ടും പ്രചരിപ്പിക്കുവാൻ ശ്യാമാനന്ദ യാത്രയായി. ചൈതന്യ മഹാപ്രഭുവിന്റെ സാന്നിധ്യത്തിൽ നിന്നും ഒരു തലമുറ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും ഒറീസ ഇതിനകം തന്നെ ജീവിക്കാൻ ഒരു മോശം സ്ഥലമായി തീർന്നു. അഫ്ഗാൻ ഭരണാധികാരികളെ ഭയന്നാണ് ആളുകൾ ജീവിച്ചിരുന്നത്. അത്തരത്തിലുള്ള ഒരു പഠാൻ ഭരണാധികാരിയാണ് ഷേർഖാൻ. ഈ സമയം ശ്യാമാനന്ദന് ഒരുപാട് ശിഷ്യന്മാരുണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹം അവരോടൊപ്പം സങ്കീർത്തന സംഘത്തിൽ ചേർന്ന് തെരുവുകളിൽ നൃത്തം ചെയ്യുകയും മന്ത്രകീർത്തനം നടത്തുകയും ചെയ്തു. ആനന്ദകരമായ മന്ത്രോച്ചാരണം കേട്ട ഷേർഖാൻ അങ്ങേയറ്റം ദേഷ്യപ്പെടുകയും കീർത്തൻ സംഘത്തെ നിർബന്ധിച്ച് നിർത്തുകയും മന്ത്രം ജപിക്കരുതെന്നും ആജ്ഞാപിച്ചു. ഭക്തർ അത് കാര്യമാക്കിയില്ല. അടുത്ത ദിവസം തന്നെ ശ്യാമാനന്ദ കൂടുതൽ ഭക്തരെ കൂട്ടി തെരുവുകളിലൂടെ നയിച്ചു. ഷേർഖാൻ ഇപ്പോൾ പ്രകോപിതനായി. അവനും പട്ടാളക്കാരും ഭക്തരെ തടഞ്ഞു. മൃദംഗങ്ങൾ, കരതാളം നദിയിലേക്ക് എറിയുകയും ചെയ്തു. ഈ സമയം ശ്യാമാനന്ദൻ രാധയുടെയും കൃഷ്ണന്റെയും പരിശുദ്ധ നാമങ്ങൾ വളരെ ഉച്ചത്തിൽ ചൊല്ലാൻ തുടങ്ങി. ഉടനെ ഷേർഖാനും അനുയായികളും രക്തം തുപ്പുകയും അവരുടെ താടിക്ക് തീപിടിക്കുകയും ചെയ്തു. അവർ പരിഭ്രാന്തരായി ഓടിപ്പോയി. ഭഗവാൻ തന്നെയാണ് സങ്കീർത്തനം, അല്ലെ? ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രസ്ഥാനമാണ് സങ്കീർത്തന പ്രസ്ഥാനം. അതിനെ എതിരെ തിരിയുന്നവരെ തീർച്ചയായിട്ടും ശിക്ഷിക്കും, അല്ലെ? നേരത്തെ കാശി അങ്ങനെയൊക്കെ ചെയ്തിട്ട് കാശിയുടെ ശിഷ്യന്മാരും കാശിയൊക്കെ ഭയപ്പെട്ടിരുന്നു, അല്ലെ? സാക്ഷാൽ ഭഗവാൻ തന്നെ നരസിംഹ ഭഗവാനായിട്ട് വന്നിട്ട് ആ കാശിയെ ഭയപ്പെടുത്തുകയുണ്ടായി, അല്ലെ? അതുപോലെ തന്നെ കാശിയുടെ ശിഷ്യന്മാരൊക്കെ ഇതേപോലെ തന്നെ താടിക്ക് തീപിടിച്ചിട്ടൊക്കെ ഓടുകയുണ്ടായി. ഷേർഖാന്റെ സമർപ്പണത്തെ കുറിച്ച് പറഞ്ഞു. പിറ്റേന്ന് ശ്യാമാനന്ദൻ വീണ്ടും നൃത്തം ചെയ്യുന്ന സങ്കീർത്തന സംഘത്തെ തെരുവിലേക്ക് നയിച്ചു. ഇത്തവണ ഷേർഖാൻ അവരുടെ കീർത്തനം കേട്ടപ്പോൾ അടുത്തേക്ക് ഓടി വന്ന് അവരുടെ മുമ്പിൽ വീണു. ശ്യാമാനന്ദന് പ്രണാമം അർപ്പിച്ചു. വ്യാകുലനായ സ്വരത്തിൽ അദ്ദേഹം വെളിപ്പെടുത്തി, ഇന്നലെ രാത്രി ഞാൻ ഏറ്റവും ഭയാനകമായ പേടി സ്വപ്നം കണ്ടു. പരമമായ അല്ലാഹു എന്റെ മുമ്പാകെ പ്രത്യക്ഷപ്പെടുകയും വളരെ ദേഷ്യപ്പെട്ട് വീണ്ടും വീണ്ടും മുഖത്തടിക്കുകയും ചെയ്തു. അവൻ നിങ്ങളുടെ ദൈവത്തെ പോലെയാണെന്ന് എന്നോട് പറഞ്ഞു. ചൈതന്യ മഹാപ്രഭു എന്ന തന്റെ സുവർണ രൂപം എനിക്ക് വെളിപ്പെടുത്തി. വിശുദ്ധ നാമത്തിന്റെ മന്ത്രദീക്ഷ നിങ്ങളിൽ നിന്നും സ്വീകരിക്കണമെന്ന് പറഞ്ഞ് ഷേർഖാന്റെ സമർപ്പണത്തിൽ ശ്യാമാനന്ദന് സംതൃപ്തി തോന്നി. ഭഗവാന്റെ ഹിതമനുസരിച്ച് അദ്ദേഹത്തിന് ചൈതന്യദാസ് എന്ന പേര് നൽകി. ഈ രീതിയിൽ ശ്യാമാനന്ദൻ നിരവധി മുസ്ലിം പത്താനുകളെ ശ്രീകൃഷ്ണന്റെ ഭക്തരാക്കി മാറ്റി. ഒടുവിൽ ഒറീസ മുഴുവനും വീണ്ടും വൈഷ്ണവരാന്മാരാൽ നിറഞ്ഞു. അദ്ദേഹത്തിന്റെ അവസാന ദിനങ്ങളെ കുറിച്ചിട്ട് പറയുന്നു. ഒരു ദിവസം ശ്യാമാനന്ദന് തന്റെ പ്രിയ ഗുരു ഹൃദയ ചൈതന്യ സമാധിയായി എന്ന സന്ദേശം ലഭിച്ചു. ഇത് അദ്ദേഹത്തിന്റെ ഹൃദയത്തെ തകർത്തു. ഭഗവത് പ്രചാരം തുടരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ശിഷ്യരുടെ സഹായത്തോടെ അദ്ദേഹം ആ ദുഃഖത്തെ തരണം ചെയ്തു. താമസിയാതെ അദ്ദേഹത്തിന് മറ്റൊരു സന്ദേശം ലഭിച്ചു. അദ്ദേഹത്തിന്റെ പ്രിയ ശിഷ്യനായ ദാമോദറും ഇഹലോകവാസം വെടിഞ്ഞു എന്ന്. ശ്യാമാനന്ദന് ഇത് വലിയ ഞെട്ടലായിരുന്നു. അദ്ദേഹം രോഗബാധിതനായി. മികച്ച വൈദ്യസഹായം ലഭിച്ചെങ്കിലും അദ്ദേഹം സുഖം പ്രാപിച്ചില്ല. 17-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ അദ്ദേഹം ഒറീസയിലെ നരസിംഗപൂർ എന്ന പട്ടണത്തിൽ സമാധിയായി. അദ്ദേഹത്തിന്റെ മുൻനിര ശിഷ്യനും അനുയായിയുമായ രസികാനന്ദൻ തന്റെ ഗുരുവിനായി മനോഹരമായ ഒരു സമാധി പണിതു. അത് ഇന്നും കാണാം. ശ്യാമാനന്ദ പ്രഭുവിന്റെ പുഷ്പസമാധിയും ശ്രീമതി രാധാറാണിയുടെ കണങ്കാൽ കാപ്പ് കണ്ടെത്തിയ സ്ഥലവും വൃന്ദാവനത്തിലെ ശ്രീ രാധാശ്യാമസുന്ദര ക്ഷേത്രത്തിന്റെ അടുത്താണ്. ശ്രീ രാധാശ്യാമസുന്ദരാണ് അദ്ദേഹത്തിന്റെ ആരാധനാ മൂർത്തികൾ. ശ്യാമാനന്ദ പ്രഭുവിന്റെ ആരാധനാമൂർത്തിയാണ് ശ്രീ രാധാ ശ്യാം സുന്ദർ. ശ്രീ ശ്യാമാനന്ദ പണ്ഡിത് की जय, प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदी, हरे हरि बोल। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण।
ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. സംശയങ്ങളൊന്നും ഇല്ലാത്തവർക്ക് മനസ്സിലാവാം. വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യശ്ച പതിദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവന്ദയ്ക്ക് ശ്രീപ്രഭുപാദിക്ക് നിതായ പ്രേമാനന്ദേ. ഹരേ കൃഷ്ണ. നമുക്ക് ഇന്നത്തെ തിഥിയിൽ പ്രാർത്ഥിക്കാം. ഭഗവാന്റെ തിരുനാമം ജപിക്കാനും ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യാനും കൂടുതൽ കൂടുതൽ കഴിയട്ടെ എന്ന് ഭഗവാനോടും അങ്ങനെയുള്ള ആചാര്യന്മാരോടും ഒക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. രാധാറാണി നേരിട്ട് അനുഗ്രഹം കൊടുത്തിട്ടുള്ള ഭക്തനാണ് ശ്യാമാനന്ദ പണ്ഡിറ്റ്, ശ്യാമാനന്ദ പ്രഭു. ഹരേ കൃഷ്ണ. ഇപ്പൊ വൃന്ദാവനത്തിലുള്ള 7 പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ, ഗോസ്വാമിയുടെ ക്ഷേത്രങ്ങളിൽ അതിൽ പ്രധാനപ്പെട്ടുള്ള ക്ഷേത്രമാണ് ശ്രീ രാധാശ്യാം സുന്ദർ ക്ഷേത്രം. അദ്ദേഹത്തിന്റെ മൂർത്തിയാണ് അവിടെയുള്ളത്, ശ്രീ രാധാശ്യാം സുന്ദർ. ഹരേ കൃഷ്ണ. അപ്പോ നേരത്തെ ഭാഗവതം ക്ലാസ്സിൽ ഞാനിത് പറയാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ ഭാഗവതത്തിൽ വലിയൊരു ശ്ലോകം, ഭാവാർത്ഥമൊക്കെയുള്ള വലിയൊരു ശ്ലോകം ആയതുകൊണ്ട് തന്നെ അത് സാധിച്ചില്ല. അപ്പോ എന്തായാലും ചൈതന്യ ചരിതാമൃതം നമുക്ക് അന്ത്യലീലയിലെ ഭാഗം 2 നാളെ മുതൽ തുടങ്ങാം. 9ാമത്തെ അധ്യായം. ഇതിൽ 20 അധ്യായത്തോടെ ഈ ശ്രീ ചൈതന്യ ചരിതാമൃതം അന്ത്യലീലയും തീരുകയാണ്. അപ്പൊ നാളെ മുതൽ നമുക്ക് ആ ഭാഗങ്ങൾ നോക്കാം.